ഹലോ ഗൈസ്, ഞാൻ ആൻസി. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. നിങ്ങളൊരു വീട് നിർമ്മിക്കുകയാണെങ്കിൽ തീർച്ചയായും സ്ക്വയർ ഫീറ്റിനെ പറ്റി അറിഞ്ഞിരിക്കണം. സ്ക്വയർ ഫീറ്റിനെ പറ്റി വ്യക്തമായൊരു ധാരണ ഇല്ലെങ്കിൽ വീട് നിർമ്മാണത്തിൻ്റെ പല ഘട്ടങ്ങളിലും നിങ്ങൾ പറ്റിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു വീട് നിർമ്മിക്കുമ്പം ഫ്ലോറിങ് ചെയ്യാൻ വേണ്ടിയും കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പണിക്കാരെ ഏൽപ്പിക്കും. അതല്ലെങ്കിൽ കോൺട്രാക്ടേഴ്സിന് നിങ്ങൾ കൊടുക്കും. അപ്പോൾ ഈ കോൺട്രാക്ടേഴ്സ് സ്ക്വയർ ഫീറ്റിൻ്റെ നിരക്കിലാണ് റേറ്റ് പറയുക. അതായത് ഒരു സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഇത്ര രൂപ എന്ന രീതിയിലാണ് അവർ റേറ്റ് പറയാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ അവർ നിങ്ങളുടെ വീടിൻ്റെ യഥാർത്ഥ സ്ക്വയർ ഫീറ്റ് എത്രയാണോ അതിനേക്കാൾ കൂടുതൽ സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ എമൗണ്ടൊക്കെ വാങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. സ്ക്വയർ ഫീറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ വളരെ സിമ്പിളാണ്, അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ സ്ക്വയർ ഫീറ്റ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരു ബെഡ്റൂമിന് ടൈല് വിരിക്കുകയാണെന്ന് വിചാരിക്കും. അപ്പോൾ കോൺട്രാക്ടേഴ്സ് വന്ന് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ നീളവും വീതിയൊക്കെ മെഷർ ചെയ്ത് അവർ എത്രയാണ് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ ഏരിയ എന്ന് സ്ക്വയർ ഫീറ്റിൽ പറയുകയും ഒരു സ്ക്വയർ ഫീറ്റിന് എത്ര രൂപയാണെന്നും ടോട്ടൽ നിങ്ങളുടെ ബെഡ്റൂം ടൈൽ ചെയ്യാൻ വേണ്ടി എത്ര രൂപയാവും എന്നൊക്കെ പറയാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ ഏരിയ സ്ക്വയർ ഫീറ്റിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ അവർ പറയുന്ന എത്രയാണോ എമൗണ്ട് അത് തന്നെ നിങ്ങൾ കൊടുക്കണം. അതേസമയം ആ പണിക്കാർ പറയുന്നത് അല്ലെങ്കിൽ കോൺട്രാക്ടേഴ്സ് പറഞ്ഞ എമൗണ്ട് കറക്റ്റാണോ കൂടുതലാണോ കുറവാണോ എന്നൊന്നും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു ബെഡ്റൂമിൻ്റെ ഏരിയ സ്ക്വയർ ഫീറ്റിൽ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ നീളവും വീതിയും മെഷർ ചെയ്യാം, അതായത് മീറ്ററിൽ മെഷർ ചെയ്യാം. എന്നിട്ട് ആ നീളം ഇൻറ്റു വീതി ഇൻറ്റു 10.76 ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബെഡ്റൂമിൻ്റെ ഏരിയ സ്ക്വയർ ഫീറ്റിൽ ലഭിക്കുന്നതായിരിക്കും. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ നീളം 3 മീറ്ററും വീതി 4 മീറ്ററും ആണെങ്കിൽ ആ ബെഡ്റൂമിൻ്റെ ഏരിയ കാണാൻ 3 × 4 × 10.76 ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബെഡ്റൂമിൻ്റെ ഏരിയ സ്ക്വയർ ഫീറ്റിൽ ലഭിക്കുന്നതായിരിക്കും. ഞാൻ ഇപ്പോൾ പറഞ്ഞത് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ നീളവും വീതിയും നിങ്ങൾ മീറ്ററിലാണ് മെഷർ ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ് സ്ക്വയർ ഫീറ്റ് കണ്ടുപിടിക്കുന്നതെന്നാണ്. അതേസമയം നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ നീളവും വീതിയും നിങ്ങൾ ഫീറ്റിലാണ് മെഷർ ചെയ്യുന്നതെങ്കിൽ 10.76 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ആ സമയത്ത് ഏരിയ സ്ക്വയർ ഫീറ്റിൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബെഡ്റൂമിൻ്റെ നീളം ഇൻറ്റു വീതി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെഡ്റൂമിൻ്റെ ഏരിയ ലഭിക്കുന്നതായിരിക്കും. എങ്ങനെയാണ് ഒരു ബെഡ്റൂമിൻ്റെ ഏരിയ സ്ക്വയർ ഫീറ്റിൽ കണ്ടുപിടിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. നിങ്ങൾക്കൊരു വീടിൻ്റെ ഏരിയ ആണ് സ്ക്വയർ ഫീറ്റിൽ കണ്ടുപിടിക്കേണ്ടതെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ വീട് ഒരു ചതുരാകൃതിയിലുള്ള വീടാണെങ്കിൽ ആ വീടിൻ്റെ നീളവും വീതിയും മീറ്ററിൽ മെഷർ ചെയ്യാം. എന്നിട്ട് നീളം ഇൻറ്റു വീതി ഇൻറ്റു 10.76 ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീടിൻ്റെ ഏരിയ സ്ക്വയർ ഫീറ്റിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എല്ലാ വീടുകളും കറക്റ്റ് ഒരു ചതുരാകൃതി ആവണമെന്നില്ലല്ലോ. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വീടിൻ്റെ പ്ലാനിനെ 2 കഷണങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്, എയും ബിയും. എയുടെ സ്ക്വയർ ഫീറ്റും ബിയുടെ സ്ക്വയർ ഫീറ്റും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് കിട്ടും. അപ്പോൾ എ എന്ന ചതുരാകൃതിയുടെ സ്ക്വയർ ഫീറ്റ് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ നീളവും വീതിയും മെഷർ ചെയ്തിട്ട് അതിന് 10.76 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എയുടെ സ്ക്വയർ ഫീറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബിയുടെ നീളവും വീതിയും മെഷർ ചെയ്തിട്ട് അതിനെയും 10.76 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബിയുടെയും സ്ക്വയർ ഫീറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ എയുടെയും ബിയുടെയും കൂടെ ആഡ് ചെയ്ത് തന്നെ നമുക്ക് ആ വീടിൻ്റെ മൊത്തത്തിലുള്ള സ്ക്വയർ ഫീറ്റ് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ഒരു വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തിക്കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു.